അടുത്താളത്തിലുണ്ട് ക്ഷമണ്ട ഒഴിക്കാണ് മോനെ ഒഴിക്കുക. ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ചൂരൽ വെള്ളച്ചാട്ടത്തിലേക്കാണ്. കൂടെ നമ്മളെ പിന്നെ അരുണുണ്ട്. ഹായ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇനി ഒരാൾ ജോയിൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് വിട്ടാലോ? സരിത് ബായ് എഴിമല എന്തല്ലേ സുഖല്ലേ? അപ്പം ഇന്നത്തെ റൈഡ് നമ്മൾ എടുത്തേക്കാന്ന് ചൂരൽ വാട്ടർഫാൾസ് വിട്ടാലോ? പൊളി അരുണേ. ഓക്കെ ഓക്കെ. കാരണം അരുണ് നല്ല മഴയൊക്കെ നനഞ്ഞിങ്ങനെ പോവുകയാണ്. അരുണേ നല്ല മഴ, നല്ല മഴ കഴിഞ്ഞിട്ട് കുറച്ച് കുറവുണ്ട്, നോക്കാം. നല്ലൊരു വൈബന്നല്ലേ? നല്ല മൂടാണ്. പച്ചപ്പും മഴ. അങ്ങനെ നമ്മളിതാ വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ചെറിയൊരു വഴുക്കലുണ്ട് കേട്ടോ, നോക്കണേ. അപ്പോൾ ഗൈസ് നമ്മളിതാ വെള്ളച്ചാട്ടത്തിലെത്തിയിരിക്കുകയാണേ. സംഭവം ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ. പിന്നെ സംഭവം വൈബാണ്, നല്ല മഴയുണ്ട്. ഇതാ അതിനൊക്കെ ഇങ്ങനെ ചാടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് സൈക്കിൾ ചാരി വെക്കാം ആദ്യം. വാ, ഇവിടെ തന്നെ ആയിക്കോട്ടെ. ആ ലൈറ്റ് ഓഫ് ചെയ്തോ എടാ? ആ, ഞാനിവിടെയും ചാരാം. നമ്മൂ അപ്പോൾ ഇവിടെ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം എന്ത് ചെയ്യണമെന്നറിയോ? വെള്ളം കുടിക്കണം, നമ്മൾ എനർജി വെള്ളം കുടിക്കണം. ഇവിടെ പോയി കൊടുത്തോ. വാ, ആരും ഉണ്ടല്ലോ അല്ലേ? എന്നാ എനർജി വേണോ? എനർജി ഡ്രിങ്ക് വേണോ? നീന്തണ്ടല്ലോ അല്ലേ? നല്ല ക്യാമറക്കെല്ലാം വെള്ളമായിട്ടുണ്ട്, നല്ല മഴയുണ്ട്, ആൾക്കാരുണ്ട്. എങ്ങനെയുണ്ട് എനർജി ഡ്രിങ്ക്? അല്ലേ? നമ്മളെ അതിൻ്റെ പിന്നെ വത്തക്ക അല്ലേ? എനർജി ഡ്രിങ്ക് പിന്നെ നീന്തണ്ടല്ലേ? എല്ലാവർക്കും കുറച്ച് എനർജി ഡ്രിങ്ക് കൊടുക്കും. അത് കാട്ടിലെ ഇതൊക്കെ പൊടിച്ചുണ്ടാക്കിയ മരുന്നാണ്. അത് എനർജി എന്ന് പറയും. ആരുണ്ട്? ഫോണെടുത്തോ. നല്ല ഒഴുക്കുണ്ട്. നീന്താൻ അറിയുന്നുണ്ടെങ്കിൽ ഇതിൽ ആവശ്യമില്ല അല്ലേ? ആ, വൗ, പൊളി. നമ്മൾ വെള്ളത്തിന് മുകളിലെത്തിപ്പോയത് താഴത്തേക്ക് എങ്ങനെ പോലെ? എടാ
അരുൺ എങ്ങനെയുണ്ട്? വൈബല്ലേ? അല്ല ഇത് നല്ല ശക്തിയുണ്ട് വെള്ളത്തിൽ. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. ഇറങ്ങോ. എടുക്കുന്നുണ്ട് മകന്. വാവ് പൊളിയിട്ട. അപ്പൊ ഗൈസ് നമ്മളിതാ ചൂരൽ വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. നല്ല തണുത്ത വെള്ളം. ഇതാ രണ്ടുപേര് വരുന്നുണ്ട്. നമ്മൾ രണ്ടുപേര് വന്നിട്ടുണ്ട്. ഇതിനും അല്ലാത്ത ഒഴിക്കാട്ടാ. കമോണ്ടാ കമോണ്ടാ കമോണ്ടാ. കൈവിട് കൈവിട് കൈവിട്. വാ വാ വാ. അടുത്താളത്തിലുണ്ട്. കമോണ്ടാ. ഒഴിക്കാണ് മോനെ, ഒഴിക്കുക. ഇവിടെ കൈവിടെ. ഒരു ജീവൻ രക്ഷിച്ചു ഞാൻ. കൂടുതലുണ്ടോ? ആരൊന്നുമില്ലടാ. സ്ഥിരത്തിരിക്കുകയാണ്. എത്ര ദൂരത്തോടെ വന്നത്? എത്ര കിലോമീറ്റർ? 30 കിലോമീറ്റർ. ചെറുപുഴ കടുവേഞ്ഞ. കടുവേനിതാണ് മൂപ്പർ വരുന്നത്. സൈക്കിൾ ക്ലബിന്റെ മെമ്പർ കൂടിയാണ് അല്ലേ? അടിപൊളി. സൈക്കിൾ ക്ലബിന്റെ മെമ്പറാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ മെമ്പർ സൈക്കിൾ ക്ലബ്. പിന്നെ എപ്പോഴും നമ്മുടെ അടുത്തത് മലപ്പുറം വർക്ക് ചെയ്യുന്നല്ലേ? ഇന്ന കമ്പനിന്നൊന്നും ഇല്ല അല്ലേ? വരാൻ
താല്പര്യമില്ല അല്ലേ? പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത ഒരു സുഹൃത്താണ്. അടിപൊളിയാണ്. മെമ്പറായ നമ്മുടെ TMC വന്നിട്ടുണ്ട്. നിന്നെ രക്ഷിക്കാൻ ആര് വരും? Come on. ഓക്കെ എന്തുണ്ട്? കുറേ കണ്ടിട്ട് ആറാടുകയാണ് ഗൈസ്, ആറാടുകയാണ്. പരിചയപ്പെട്ടു. പേര് ആഷിഖ്. സ്ഥലം കോഴിക്കോട് ഫറൂഖ് കോച്ച്. ആ കണ്ണാട് ഒന്ന് മാറ്റിയാൽ നമുക്ക് ഒന്ന് മനസ്സിലാക്കണം. ഫറൂഖിലല്ലേ? എന്തുണ്ട് ഇഷ്ടമല്ലേ? നീന്താൻ വന്നായിരിക്കും അല്ലേ? നീന്തൽ ഭയങ്കര ക്രൈസാണ്. അതെ. അപ്പോൾ ഇവിടെ നീന്താൻ പറ്റില്ല, കാരണം ഇവിടെ ഫുൾ കല്ലാണ്. അപ്പോൾ എന്തൊന്നും മുന്നേ അങ്ങനെ അതിൻ്റെ അവിടെ നിന്നതിനല്ലേ നല്ല രസമായിരിക്കും. പിന്നെ വെള്ളം അടിച്ചിട്ട് നല്ലൊരു വൈബായിരിക്കും. വേറെ എന്താ അടിപൊളി. നടക്കട്ടെ, നോക്കണേ. ഫോട്ടോ എടുക്കുന്ന ഒരു തിരക്കിലാണ്. ഇതിൻ്റെ 2-3 ഫോട്ടോ ഒക്കെ എടുക്കണമെന്നാണ് നോൻ പറഞ്ഞത്. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. സൗണ്ട് ഉണ്ടായത് കൂടുതൽ നമുക്ക് സംസാരമൊന്നും കേൾക്കാൻ ചാൻസ് കുറവാണ്. ആറാടുകയാണ്. ചിലപ്പോൾ വലിയ പാറക്കല്ലൊക്കെ വരും. അമ്മേ അയ്യോ, അതിനോട് തീരുമാനവും. അമ്മച്ചി ലടുക്കി ഇതർ ജായക. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ റൈഡ്? അടിപൊളിയായിരുന്നു. റൈഡും അടിപൊളി, നല്ല വെള്ളച്ചാട്ടം അടിപൊളിയായിരുന്നു. ഇപ്പൊ ഒരുപാട് ആൾക്കാർ എത്തി തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമുണ്ട്, ഒരുപാട് ആൾക്കാർ വന്നു തുടങ്ങി. അടിപൊളിയായിരുന്നു. മൊത്തം ഒരു 3 മണിക്കൂറിനടുത്ത് നമ്മൾ മൊത്തത്തിൽ ടൈം സ്പെൻഡ് ചെയ്തു, അടിച്ചു പൊളിച്ചു. അപ്പോൾ ഗൈസ്, നമ്മളിതാ വെള്ളച്ചാട്ടത്തിൽ നിന്ന് അർമാദിച്ചു. അപ്പം ഇതൊക്കെയാണ് നമ്മളെ എൻജോയ്മെൻറ്റ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നിരിക്കുന്നു. അടുത്തിൽ നിൽക്കണം.